ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ വീഡിയോ. സോ ഇന്ന് നമ്മൾ നോക്കുന്ന വന്നത് ടെർമിനൽ അറ്റാക്ക് മോഡാണ്. സോ ടെർമിനൽ അറ്റാക്ക് മോഡ് എങ്ങനെ കളിക്കുകയാണ് എന്ന സംഭവം ഞാൻ ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. സോ ടെർമിനൽ അറ്റാക്ക് മോഡ് വരുന്നത് നമുക്ക് നോർമലി 5v5 ആണ്. ഓക്കെ, 5v5 ആയിരിക്കും വരിക. പിന്നെ നമുക്ക് ഇതിൽ നമ്മുടെ എബിലിറ്റീസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് ജസ്റ്റ് ടു, അതായത് നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, മൈനും ലാൻഡ് മൈനും കാര്യങ്ങളും അങ്ങനത്തെ ഇതില്ലേ, നമ്മുടെ ഗാജറ്റ്സ് ഒക്കെ നമുക്ക് 2 തവണ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ ഡെഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് റീസ്പോൺ ഇല്ല. നോർമലി ക്യാഷ് ഇങ്ങനത്തെ ഇതുപോലത്തെ നമുക്ക് റീസ്പോൺ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, സോ നമുക്ക് എങ്ങനെ ഇത് കളിക്കേണ്ടതെന്നുള്ളൊരു ഒരു ബേസിക് സംഭവം ഞാൻ കാണിച്ചു. ഓക്കെ, സോ ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ അറ്റാക്കേഴ്സ് മോഡിലാണ് നിൽക്കുന്നത്. സോ അറ്റാക്കേഴ്സ് ആൻഡ് ഡിഫൻഡേഴ്സ് ആണ് നമുക്കിപ്പോൾ ഈ കളി മോഡ് വരുന്നത്. സോ നമ്മളിപ്പോൾ അറ്റാക്കിങ് സൈഡിലാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു കീ കാണാം. ഓക്കെ, ഇതുപോലത്തെ ഒരു കീ കാണാം. അപ്പോൾ ഈ കീ നമ്മൾ എടുത്തിട്ട് നമുക്ക് ഈ ഇവിടെ ഒരു എ ഓർ ബി കാണിക്കും. എ ഓർ ബി ഒരു മിനിറ്റ് കാണിക്കും. അപ്പോൾ നമ്മൾ കീ എടുത്ത കാരണം നമുക്കിപ്പോൾ ഒരു ബി സൈഡ് കാണിക്കുന്നു, അതുപോലെ നമുക്ക് എയും വരും. ഓക്കെ, നോർമൽ റൗണ്ടിൽ നമുക്ക് എ വരും. സോ നമ്മൾ മെയിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കീ കൊണ്ടായിട്ട് അത് ഡിഫൻഡേഴ്സ് സൈഡാണ്, ഈ ബി എന്നും പറയുന്നത് ഒരു ഡിഫൻഡേഴ്സ് സൈഡായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കീ കൊണ്ടായിട്ട് അവിടെ കൊണ്ടായിട്ട് പ്ലേസ് ചെയ്യണം. അവിടെ ഒരു ബോക്സ് ഉണ്ടാവും, ഒരു ക്യാഷ് ഔട്ട് പോലത്തെ ഒരു ഒരു ബോക്സ് ഉണ്ടാവും ടെർമിനലിൻ്റെ. സോ നമ്മൾ ഈ കീ കൊണ്ടുപോയത് അതിൽ പ്ലേസ് ചെയ്യണം. എന്നിട്ട് നമ്മൾ അതിനെ ഡിഫെൻഡ് ചെയ്തിട്ട് മറ്റേ അവരെയൊക്കെ, അതായത് അവിടെ നിൽക്കുന്ന ഡിഫൻഡേഴ്സിനൊക്കെ അടിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒരു പ്ലാൻ ചെയ്തിട്ട് നമുക്കിപ്പോൾ ഇത് ബി കൊണ്ടുപോയി പ്ലാൻ ചെയ്തെന്ന് ചോദിക്കാം. സോ നമ്മൾ പിന്നെ നമ്മൾ അതിനെ ഡിഫെൻഡ് ചെയ്തിട്ട് വരുന്ന ഡിഫൻഡേഴ്സിനൊക്കെ നമ്മൾ അടിച്ചിടണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ മോഡ് ജയിക്കും. സോ അറ്റാക്കേഴ്സ് സൈഡിൽ നിന്ന് കളിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാനത് കീ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുന്നത് കാണിച്ചിരുന്നു. ഓക്കെ, സോ നമ്മളിപ്പോൾ നമ്മൾ അറ്റാക്കേഴ്സ് ആയതുകൊണ്ട് നമ്മൾ കീ കൊണ്ടുപോകുമ്പോൾ ഡിഫൻഡേഴ്സ് അവിടെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. സോ അവിടെ അവർ ഈ ടറക്റ്റും ലാൻഡ് മൈൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതൊരു ട്രാപ്പായിട്ട്. സോ നമ്മൾ മാക്സിമം അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഓക്കെ ഓക്കെ, ഇപ്പോൾ അവിടെ ഒരു എനിമി നിൽക്കുന്നുണ്ട്. സോ നമ്മൾ ഇപ്പോൾ കീ ആണെങ്കിൽ നമ്മൾ നമ്മുടെ ടീംമേറ്റ്സ് ആണെങ്കിലും നമ്മൾ ആ ഈ എനിമിനെ അടിച്ചിട്ടിട്ട്, ഓക്കെ അടിച്ചിട്ടിട്ട് വേണം പോവാൻ. എന്നിട്ടിപ്പോൾ നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്യുക, ഫുൾ ചെക്ക് ചെയ്യാം ലാൻഡ് മൈൻസും കാര്യങ്ങളും ടർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ചെക്ക് ചെയ്യും. ഇപ്പോൾ അവിടെ ഒരു എനിമിക്കുന്നു, നമുക്ക് എനിമിനെ അടിച്ചിട്ട്. ഓക്കെ, സോ ഇപ്പോൾ ചെയർ കയറുമ്പോൾ ചെക്ക് ചെയ്യുക ഫുള്ള് ലാൻഡ് മൈൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡിഫൻഡേഴ്സ് ആണെങ്കിൽ മെയിൻലി ഫുള്ള് ലാൻഡ് മൈൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. സോ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം കയറാൻ. ഓക്കെ, ഇപ്പോൾ അവിടെ ഒരു എനിമിയൊക്കെയുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ എല്ലാം ക്ലിയർ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ഇവിടെ ഇതിവിടെ ഈ കീ ഇവിടെ പ്ലേസ് ആവും. ഓക്കെ, ഡിക്രിപ്റ്റ്, ഇപ്പോൾ അത് ഡിക്രിപ്റ്റ് ആയി. സോ ഇനി നമുക്ക് എനിമീസ് ഇപ്പോൾ ഇപ്പോൾ 7 ആയിരുന്നുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വരും, അപ്പോൾ അവരുടെ ഡിഫൻഡേഴ്സ്. സോ അവർ നമ്മുടെ കീ ഡിക്രിപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരും. സോ നമ്മൾ മാക്സിമം വെയിറ്റ് ചെയ്ത് അവരൊക്കെ അടിച്ചിടാൻ നോക്കണം. ഓക്കെ, ഈ ബ്ലൂ ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് എനിമി വരും. ടൈം കഴിഞ്ഞ് നമ്മൾ അറൗണ്ട് എടുത്തു. സോ അങ്ങനെയാണ് നമ്മളിപ്പോൾ അറ്റാക്കേഴ്സ് സൈഡിൽ നിന്ന് കളിക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ഡിഫൻഡേഴ്സ് ആയിട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഡിഫെൻഡിങ് ആണ്. ഓക്കെ, ഇപ്പോൾ അവരാണ് കീ കൊടുത്തിട്ട് നമ്മുടെ എ ലെവർ അല്ലെങ്കിൽ ബിയിൽ പ്ലേസ് ചെയ്യും. ഓക്കെ, നമുക്കിപ്പോൾ ബി ആണ് കാണിക്കുന്നത്. അപ്പം ബിയിൽ നമുക്ക് പോയിട്ട് ഡിഫൻഡും കാര്യങ്ങൾക്കുള്ള ട്രാപ്പും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഈ സ്റ്റെയറൊക്കെ കയറി വരുന്ന എനിമീസ് ആണെങ്കിൽ നമുക്കിവിടെ മൈനും കാര്യങ്ങളൊക്കെ വെക്കാം. ഓക്കെ, ഇപ്പോൾ ആണെങ്കിൽ ജമ്പ് പാഡും കാര്യങ്ങളൊക്കെ ഇവിടെ വയ്ക്കാം. എനിമീസിന് വരാണ്ടിരിക്കുവാനായിട്ട് വരുമ്പോൾ അതിൽ തട്ടിപ്പോന്നു. സോ നമുക്ക് മാക്സിമം ഇവിടെയും ബ്ലോക്ക് ചെയ്യാം. ഓക്കെ, സോ എന്നിട്ട് നമ്മൾ മാക്സിമം കവർ എടുത്തിട്ട് നിൽക്കുക. സോ അവർ എ കൊണ്ടുപോയി പ്ലാൻ ചെയ്തു. ഓക്കെ, ഇതാണ് പറഞ്ഞത്. നേരത്തെ നമ്മൾ അവരെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ട്, ഇപ്പോൾ നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് കൊണ്ടുപോയി ഇവിടെ 2 ആൾക്കാരെ വിട്ട് അവിടെ 3 ആൾക്കാരൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ അവർ എയിൽ പ്ലാൻ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ അറ്റാക്കേഴ്സും കൂട്ട്, സോറി ഡിഫൻഡേഴ്സും കൂട്ട്, നമുക്ക് അവിടെ പോയിട്ട് അവരെ അടിച്ച് നമുക്ക് ആ കീ ഉള്ളത് ഡിക്രിപ്റ്റ് ചെയ്യാം. സോ അവിടെ ഒരു എനിമി നിൽക്കുന്നുണ്ട്, അവർ പ്ലാൻ ചെയ്തിട്ട് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സോ ആ എനിമീനടിക്കുക, ഫുള്ള് ചെക്ക് ചെയ്യുക ലാൻഡ് മൈൻസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക.
ഫുള്ള് ചെക്ക് ചെയ്തിട്ട് വേണം കയറാൻ. ഓർഡിനറി മീൻ വായന മീനെ കില് ചെയ്ത് ഓക്കെ, ഓർഡിനറി മീൻ സോ ആയിരം മീനെ കില് ചെയ്ത് ഓക്കെ. ഇനി ഫുള്ള് ചെക്ക് ചെയ്യുക, കറക്റ്റും കാര്യങ്ങളൊക്കെ ഫുൾ പ്ലേസ് ചെയ്യണം. സോ എല്ലാം ക്ലിയർ ആണ് ഓക്കെ. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് എല്ലാവരും എടുത്ത്, സോ എന്നാലും നമ്മൾ അവരുടെ അടുത്ത് എല്ലാവരും എടുത്താലും നമുക്കിത് ഡിക്രിപ്റ്റ് ചെയ്യാണ്ട് നമ്മൾ ഈ റൗണ്ട് ജയിക്കുന്നില്ല. സോ അത് മാക്സിമം നോക്കുക, ടൈം നോക്കുക. അപ്പോൾ ഇനി ഇവിടെ വന്നിട്ട് ഈ ഹോളിൽ ഇത് പിടിച്ചാൽ നമ്മൾ അതെടുക്കും ഓക്കെ. സോ ആ റൗണ്ട് നമ്മൾ ജയിച്ചു. ഇങ്ങനെയാണ് ഡിഫൻഡേഴ്സ് റൗണ്ട് നമ്മൾ ജയിക്കുന്നത് ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് മെയിൻലി ഈ ടെർമിനൽ മോഡ് കളിക്കുന്നത്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക, പുതിയ സ്റ്റാർട്ട് ചെയ്യുക, ഫ്രണ്ട്സ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. സോ ഡു ലൈക്ക് ദി വീഡിയോ, സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക ഗൈസ്, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.